इन नमुक बटर स्कॉच केक तैयार नोक अवश्य इंग्रीडियंट्स कप मैदा मुकाल कप पंचसार नाल मुट मुकाल कप ऑयल रु टीसपू बेकिंग पाउडर और टीसपू वनला एसेंस और पिंच साल्ट लाइट ब्राउन शुगर मूं टेबिस्पू ब्राउन शुगर नमुक वीटल और कप पड़ पंचसार कूड़े और टेबिस्पू पड़ शर्क चेर्त मिक्स मत कॉर्नफ्लवर काल टीसपू इत पीनट बदाम मिक्स और कप कैरमलाइज वेट पंचसार और कप इन नमुक आद्यम मैदा उप बेकिंग पाउडर नाईड़ बेकिंग पाउडर उप इन नमुक 180 डिग्री ओवन प्रीहीट अम मुट पंचसार चेत नु बीट ई मुटे मुकाल कप पंचसार चेक इन नड़क मुट पंचसार नड़चु इन वाला एसनस ऑयल चेर्त मीडियम स्पीड और पत् मिनट ना बीट इन ऑयल चेर इन इतर पत् मिनट मीडियम स्पीड बीट ना बीट कई नमक मैदा मिक्स कुरेश मैदा चेरत इत कट फोलडर मेतडिल मिक्स इले नमुक मुन मैदा मिक्स मैदा ना मिक्स कमी नापत्ज मिनट 180 डिग्री बेक अटर नमक मयं पुरटी बेकिंग ट्रेल्ले इत ऑयल पुरटी मैदा डस्ट इन बैटर ഈ നമുക്ക് ഇതൊന്ന് തട്ടി കൊടുക്കാം ഉള്ളിൽ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോവാനാണ് ഈ നമുക്ക് ഇത് അവനിലോട്ട് മാറ്റാം കേക്ക് തയ്യാറാവുന്ന സമയം കൊണ്ട് നമുക്ക് ഐസിംഗ് തയ്യാറാക്കാം അതിനായി ഫ്രഷ് ക്രീം ഒരു ബീറ്റർ ഉപയോഗിച്ച് നന്നായി അടിച്ചെടുക്കാം ഹൈ സ്പീഡിൽ വേണം അടിക്കാൻ फ्रेश क्रीम पीक स्टेज नीटू नमुक
ബ്രൗൺ ഷുഗർ ചേർത്ത് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. ഇതിങ്ങനെ ഉയർത്തുമ്പോൾ ഇങ്ങനെ പീക്ക് പോലെ, ഈ ഇതാണ് പീക്ക് സ്റ്റേജ്. നമുക്കിതിലേക്ക് ബ്രൗൺ ഷുഗർ ചേർക്കാം. ഇത് ലൈറ്റ് ബ്രൗൺ ഷുഗറാണ്. ഇനി ലോ സ്പീഡിലാണ് ബീറ്റ് ചെയ്യേണ്ടത്. നമുക്കിനി ബീറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലവർ ചേർക്കാം. ഇനി നമുക്ക് വീണ്ടും ഒരു 2 മിനിറ്റ് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യാം. ഇപ്പോൾ കോൺഫ്ലവർ ചേർത്ത് 2 മിനിറ്റ് ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പ്രലൈൻ തയ്യാറാക്കാം. അതിനായി അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് പഞ്ചസാരയും പീനട്ടും ബദാമും ചേർക്കാം. ഇനി നമുക്കിത് ചെറുതീയിൽ അടുപ്പിൽ വെച്ച് കാരമലൈസ് ചെയ്യാം. ഒരു ഫോയിൽ പേപ്പറിൽ അല്പം നെയ്യോ ബട്ടറോ തടവി വയ്ക്കാം. കാരമലായി തുടങ്ങി. തയ്യാറായി കഴിഞ്ഞു. ഇതിനി ബട്ടർ പുരട്ടി വെച്ചിരിക്കുന്ന ഫോയിൽ പേപ്പറിലേക്ക് ഒഴിക്കാം. ഇനി ഇതൊന്ന് തണുക്കാനായി വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി തണുത്ത് കഴിഞ്ഞു. നമുക്കിനി ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. കേക്ക് റെഡിയായി കഴിഞ്ഞു. നമുക്കിനി കേക്കിൽ ഐസിങ് ചെയ്യാം. അതിനായി ആദ്യം കേക്ക് 2 കട്ട് ചെയ്യാം. കേക്ക് 2 കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ഒരു പാർട്ട് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ഐസിങ് ചെയ്യാം. ഇനി ഇതിന് മുകളിൽ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരമലൈസ്ഡ് നട്ട്സ് പൊടിച്ചത് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതിന് മുകളിൽ നമ്മൾ മാറ്റി വെച്ച കേക്കിൻ്റെ ബാക്കി പീസ് വയ്ക്കാം. ഇതിന് മുകളിൽ വീണ്ടും ഐസിങ് ചെയ്യാം. ഐസിങ് തയ്യാറാക്കിയ ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച ശേഷമേ ഐസിങ് ചെയ്യാവൂ. കഴിഞ്ഞു. ഇനി നമുക്കിതിന് മുകളിൽ റിലയൻസ് സ്പ്രെഡ് ചെയ്യാം. എല്ലാ വശത്തും സ്പ്രെഡ് ചെയ്യാം. സൈഡിലും എല്ലാ വശത്തും ചെയ്യാം. ഇപ്പോൾ പ്രലൈൻസ് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിന് മുകളിൽ ഐസിങ് ഉപയോഗിച്ച് ഡിസൈൻ ചെയ്യാം. ഇത് കാരമലൈസ് ചെയ്ത ഷുഗർ കൊണ്ടുണ്ടാക്കിയതാണ്. ഓരോരുത്തർക്ക് ഓരോർക്കും ഇഷ്ടമുള്ള ഗാർണിഷിങ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം.